നമസ്കാരം. മലയാളികളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കുടിയേറ്റ രാജ്യം കാനഡയാണ്. കാനഡയിലേക്ക് കുടിയേറുന്നതിന് വിവിധ മാർഗങ്ങളാണ് ഓരോ മലയാളിക്ക് മുമ്പിലുള്ളത്. ഉപരിപഠനത്തിലൂടെ കാനഡയിൽ കുടുംബസമേതമോ സിംഗിളായോ എത്തി അവിടെ പഠിച്ച് അവിടുത്തെ എക്സ്പീരിയൻസ് നേടി കനേഡിയൻ എക്സ്പീരിയൻസ് ക്ലാസ്സിൽ പെർമനന്റ് റെസിഡൻസി നേടുന്ന ധാരാളം മലയാളികളുണ്ട്. അതോടൊപ്പം തന്നെ വിവിധ പെർമനന്റ് റെസിഡൻസി പാത്വേയിലൂടെ കാനഡയിലേക്ക് കുടിയേറി എത്തുന്നവരുണ്ട്. LMIA ലേബർ മാർക്കറ്റ് ഇമ്പാക്റ്റ് അസസ്മെൻറ്റ് പ്രോഗ്രാമിലൂടെ കാനഡയിൽ എത്തുന്നവരുണ്ട്. വിവിധ പൈലറ്റ് പ്രോഗ്രാമിലൂടെ കാനഡയിൽ കുടിയേറുന്നവരുണ്ട്. നിലവിൽ മലയാളികൾ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോടെ കുടിയേറുന്ന രാജ്യം കാനഡയാണ്. കാരണം പെർമനന്റ് റെസിഡൻസി സാധ്യതകൾ ഇന്ന് ലോകത്തിന് മുമ്പിൽ ഏറ്റവും അധികം തുറന്നിട്ടിരിക്കുന്നത് കാനഡയാണ്. 2026 മുമ്പ് കാനഡയുടെ ഇമിഗ്രേഷൻ മിനിസ്ട്രി ഇല്ലെങ്കിൽ അവരുടെ പാർലമെൻറ്റ് എടുത്തിരിക്കുന്ന നയം എന്ന് പറയുന്നത് 15 ലക്ഷം പുതിയ പെർമനന്റ് റെസിഡൻസികൾ നൽകുക എന്നതാണ്. ഓഫ് കോഴ്സ് അതിലേറ്റവും കൂടുതൽ ആപ്ലിക്കൻസും മലയാളികൾ തന്നെയാവും. കാര്യം നമ്മുടെ ഒരു ശതമാനം ആളുകൾ തീർച്ചയായും ഇന്ന് കാനഡയുടെ വിവിധ പ്രോഗ്രാമുകൾക്ക് വേണ്ടി അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളിന്ന് പറയുന്നത് കനേഡിയൻ പെർമനന്റ് റെസിഡൻസിയെ പറ്റിയോ സ്റ്റുഡൻറ്റ് പ്രോഗ്രാമിനെ പറ്റിയോ ഒന്നുമല്ല. എനിക്ക് ഏറ്റവും അധികം കോളുകൾ വരുന്നത് ഈ തൊഴിലധിഷ്ഠിതമായ എന്തെങ്കിലും കുടിയേറ്റമുണ്ടോ, നേരിട്ട് ജോലി ലഭിക്കുന്ന ഏതെങ്കിലും കുടിയേറ്റമുണ്ടോ. അതിൽ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിൽ നിന്ന് എനിക്ക് ഏറ്റവും കൂടുതൽ നമ്മുടെ ആംസ്റ്ററിലേക്ക് ഏറ്റവും കൂടുതൽ വരുന്ന എൻക്വയറികളിലൊന്ന് ട്രക്ക് ഡ്രൈവേഴ്സ് എങ്ങനെയാണ് കാനഡയിൽ എത്തിക്കുന്നത്. നിലവിൽ ധാരാളം മലയാളികൾ ട്രക്ക് ഡ്രൈവിംഗ് മേഖലയിലുണ്ടല്ലോ. നമുക്ക് കാണാം. ഞാനൊരു കുറേ യൂട്യൂബിലൊന്ന് സെർച്ച് ചെയ്ത് കാണിക്കാം. ഈ ലിങ്കിൽ നിങ്ങൾ നോക്കിയാൽ മതി. ട്രക്ക് ഡ്രൈവേഴ്സ് മലയാളി അടിച്ചു കഴിഞ്ഞാൽ ധാരാളം മലയാളികളാണ് ട്രക്ക് ഡ്രൈവിംഗ് മേഖലയിൽ ഇന്ന് കാനഡയിലുള്ളത്. ഇവരൊക്കെ എങ്ങനെയാണ് എത്തുന്നത്? കുറേ അധികം ആളുകൾ മിഡിൽ ഈസ്റ്റിൽ നിന്നും കുറേ ഏജൻസികൾക്കൊക്കെ ഗൾഫിലോട്ട് പോയതുപോലുള്ള പാത്വേകൾ പറഞ്ഞു കൊടുത്ത് അതിലേക്ക് അവർ അപ്ലൈ ചെയ്യുന്നുണ്ട്. പക്ഷേ പലതൊന്നും നടക്കുന്നില്ല. അപ്പോൾ ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയൊരു ഇൻഫർമേഷൻ വേണം. എന്തെങ്കിലും ഒരു കണക്ഷൻ അല്ലെങ്കിൽ ഇങ്ങനൊരു പ്രോഗ്രാം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെന്നൊക്കെയാണ് ആളുകൾ നമ്മളോട് ചോദിക്കുന്നത്. സോ നമ്മൾ ഇന്നത്തെ വീഡിയോ കവർ ചെയ്യുന്നത് ട്രക്ക് ഡ്രൈവേഴ്സ് ടു കാനഡ. സ്വാഗതം. Amster, your best immigration partner. Dream to fly? Step to Amster. ആംസ്റ്റർ HR പ്ലേസ്മെൻറ്റ് UAE, ദുബായ്, അബുദാബി ഇന്നത്തെ വീഡിയോയിലൂടെ പ്രസൻറ്റ് ചെയ്യുന്നത് ട്രക്ക് ഡ്രൈവേഴ്സ് ടു കാനഡ. ഞാൻ പറഞ്ഞതുപോലെ ധാരാളം മലയാളികളാണ് ഇന്ന് ഈ ഫീൽഡിൽ അവിടെ വർക്ക് ചെയ്യുന്നത്. എങ്ങനെയാണ് ട്രക്ക് ഡ്രൈവേഴ്സായി അവർ കാനഡയിൽ അവരുടെ സേവനം അനുഷ്ഠിക്കുന്നത്, എങ്ങനെയാണ് അവർ ആ കരിയർ ചൂസ് ചെയ്തത്, അല്ലെങ്കിൽ എങ്ങനെയൊക്കെ ഉള്ളവർക്കാണ് ഈ പാത്വേ തിരഞ്ഞെടുക്കാൻ സാധിക്കുക. നമുക്കൊന്ന് 1 by 1 നോക്കാം. നമ്മുടെ ആദ്യത്തെ പാത്വേ എന്ന് പറയുന്നത് കാനഡയിൽ വർഷം തോറും ധാരാളം പേർ സ്റ്റുഡൻറ്റ് വിസയിൽ എത്താറുണ്ട്, അല്ലെങ്കിൽ സ്റ്റുഡൻറ്റ് വിസയിൽ പോകാറുണ്ട്. സ്റ്റുഡൻറ്റ് വിസയിൽ എത്തിയ ശേഷം 2 വർഷം പഠിക്കുന്നവർ ഓഫ് കോഴ്സ് അവർക്കൊരു 3 years ഓപ്പൺ വർക്ക് പെർമിറ്റ് ലഭിക്കും. പോസ്റ്റ് സ്റ്റഡി വർക്ക് പെർമിറ്റ് എന്നാണ് പറയുക. ഈ സമയത്ത് ഇവർക്ക് ട്രക്ക് ഡ്രൈവിംഗ് ലൈസൻസ് അപ്ലൈ ചെയ്ത് അതിൻ്റെ ട്രെയിനിങ് നേടി ഏതെങ്കിലും ട്രക്ക് ഡ്രൈവിംഗ് കമ്പനിയിൽ അവർക്ക് പ്രാക്ടീസ് ചെയ്ത് ഒരു ട്രക്ക് ഡ്രൈവറായിട്ട് മാറാവുന്നതാണ്. അപ്പോൾ ആദ്യത്തെ പാത്വേ നിങ്ങൾ സ്റ്റുഡൻറ്റ് വിസയിൽ എത്തുന്നവർ അവരുടെ ട്രക്ക് ഡ്രൈവിംഗ് മേഖല ചൂസ് ചെയ്യാറുണ്ട്. ഇപ്പോൾ സ്റ്റുഡൻ്റ് എന്ന നിലയിൽ അവർ പഠിച്ച ശേഷമാണ് ഇനി സ്റ്റുഡൻറ്റ് വിസ എടുക്കുന്ന ആരുടെ കൂടെ ഈ സ്റ്റുഡൻറ്റിൻ്റെ കൂടെ സ്പൗസ് വരാറുണ്ട്. സ്പൗസിനും മേ ബി സ്റ്റുഡൻറ്റ് പഠിക്കുന്നു, സ്പൗസിന് അവിടെ ഓപ്പൺ വർക്ക് പെർമിറ്റ് ഉണ്ട്. ആ സമയം ഓപ്പൺ വർക്ക് പെർമിറ്റുള്ള ഈ സ്പൗസ് ഇദ്ദേഹത്തിൻ്റെ ട്രക്ക് ഡ്രൈവിംഗ് ലൈസൻസിന് അപ്ലൈ ചെയ്യുക. G1, G2, G ഈ ലെവലാണ് ആദ്യത്തെ ബേസിക് ലൈസൻസ്. അതിനെപ്പറ്റി ഡീറ്റെയിൽ ഞാൻ പറയാം. ശേഷം ട്രക്ക് ഡ്രൈവിംഗ് ലൈസൻസിന് അവർ അപ്ലൈ ചെയ്ത് കാനഡയിൽ ഒരു ട്രക്ക് ഡ്രൈവിംഗ് കമ്പനി ട്രെയിനിങ് അറ്റൻഡ് ചെയ്ത് ട്രക്ക് ഡ്രൈവറായിട്ട് മാറാം. അപ്പം സ്റ്റുഡൻറ്റ് കാറ്റഗറിയിൽ വരുന്ന ആളുകൾക്ക് ഒന്നുകിൽ സ്റ്റുഡൻ്റ് എന്ന നിലയിൽ പഠിച്ച ശേഷം അവർക്ക് പോസ്റ്റ് സ്റ്റഡി വർക്ക് പെർമിറ്റ് ഈ മേഖലയിലേക്ക് തിരിയാം. ഇനി സ്റ്റുഡൻറ്റിൻ്റെ കൂടെ വരുന്ന സ്പൗസിന് ഈ മേഖലയിൽ തിരിയണമെന്നുണ്ടെങ്കിൽ അവർക്ക് ഓപ്പൺ വർക്ക് പെർമിറ്റ് ഉണ്ട്. ലൈസൻസ് നേടിയ ശേഷം ട്രക്ക് ഡ്രൈവിംഗ് മേഖലയിലേക്ക് മാറാൻ സാധിക്കും. രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് കാനഡയിൽ പെർമനന്റ് റെസിഡൻസിയായി എത്തിച്ചേരുന്ന ആളുകൾ അവരുടെ പ്രൊഫഷൻ ഏതുമായിക്കോട്ടെ ആ കരിയർ അവർ സ്വിച്ച് ചെയ്ത് ഈ ഒരു മേഖലയിലേക്ക് മാറുന്ന ധാരാളം പേരുണ്ട്.
പെർമനന്റ് റെസിഡൻസി പ്രൈമറി ആപ്ലിക്കൻ്റ് അല്ല സെക്കൻഡറി ആപ്ലിക്കൻറ്റിനാണ് ഈ മേഖലയിൽ മാറാൻ സാധിക്കുന്നതെങ്കിൽ അവർക്കും ഈ മേഖലയിലോട്ട് മാറാൻ താല്പര്യമുള്ളവർക്ക് ട്രക്ക് ഡ്രൈവറായി കാനഡയിൽ ജോലി നോക്കാവുന്നതാണ്. മൂന്നാമത്തെ കാറ്റഗറി ഏതെങ്കിലും രജിസ്റ്റേർഡ് ലീഗൽ ലൈസൻസ് കൺസൾട്ടൻറ്റുകൾ വഴി LMIA അപ്രൂവ്ഡ് ആയിട്ടുള്ള ട്രക്ക് ഡ്രൈവിംഗ് W1 പെർമിറ്റുകൾ നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. അതിന് ഒരു കൺസൾട്ടൻറ്റിന് മുമ്പിൽ നിങ്ങളുടെ എല്ലാ ഡോക്യുമെൻറ്റും കൊടുത്തത് വെരിഫൈ ചെയ്ത് ഇത് ആക്ച്വലി ഏറ്റവും റിസ്കി ആയ ഒരു പ്രോസസ്സാണ്. ഈ ആദ്യത്തെ 2 മാർഗ്ഗങ്ങൾ നിങ്ങൾ ഓൾറെഡി കാനഡയിൽ ഉള്ളവർക്കാണ് അല്ലെങ്കിൽ അവിടെ എത്തിയ ശേഷമാണ് നിങ്ങൾ ഡ്രൈവിങ്ങിലേക്ക് മൂവ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഫിസിക്കലായി എല്ലാം അവിടെ അവൈലബിൾ ആണ്. നിങ്ങളവിടെ അവൈലബിൾ ആണ്. ഈ ഡ്രൈവിംഗ് സ്കൂൾ അല്ലെങ്കിൽ ഇൻസ്ട്രക്ടേഴ്സ് പ്രൈവറ്റ് അല്ലെങ്കിൽ സ്കൂളിൽ പോയി നിങ്ങൾക്ക് നോക്കാം. ബാക്കി എല്ലാം അവിടെ അവൈലബിൾ ആണ്. ട്രക്ക് ഡ്രൈവിംഗ് കമ്പനികൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ അവിടെ അവൈലബിൾ ആണ്. ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ട്രക്ക് റെഫറൻസ് എടുത്താൽ മതി. നിങ്ങളുടെ ലൈസൻസ് ഉണ്ടെങ്കിൽ ധാരാളം പേര് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനുണ്ട് അവിടെ. കാരണം ഒരു പ്രോവിൻസിൽ തന്നെ ആയിരക്കണക്കിന് മലയാളികൾ ഇന്ന് ട്രക്ക് ഡ്രൈവിംഗ് മേഖലയിൽ വളരെ അധികം ഹാപ്പിയായി ജോലി ചെയ്യുന്നവരാണ്. അവരൊക്കെ റെഫർ ചെയ്ത് തരും. പക്ഷേ ഈ കാനഡയ്ക്ക് പുറത്തു നിന്ന് നമ്മൾ ശ്രമിക്കുമ്പോൾ ഏജൻസികൾ പറയും അതാ ഇതെന്നൊക്കെ പറയുന്നതല്ല. ഒരു ലൈസൻസ് IRCCയിൽ മെമ്പർഷിപ്പുള്ള ഒരു ഇമിഗ്രേഷൻ കൺസൾട്ടൻസുമായി നേരിട്ട് ബന്ധപ്പെട്ട് അവർ നിങ്ങളുടെ പ്രൊഫൈൽ വെരിഫൈ ചെയ്ത് ഒരു LMIA വർക്ക് പെർമിറ്റ് എടുത്ത് കാനഡയിലേക്ക് ഈ പറയുന്ന ട്രക്ക് ഡ്രൈവിംഗ് ലൈസൻസിന് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. എന്തുകൊണ്ടാണ് ഈ ട്രക്ക് ഡ്രൈവിംഗ് മേഖല കൂടുതൽ ആളുകൾ തിരഞ്ഞെടുക്കാനുള്ള പ്രധാന കാരണം? അത്യാവശ്യം ഈ ട്രക്ക് ഡ്രൈവിംഗ് എന്ന ഇൻഡസ്ട്രിയിൽ ഇൻട്രസ്റ്റ് ഉള്ള ആളുകൾ, ഡ്രൈവിംഗ് മേഖലയിൽ ഒത്തിരി ഇഷ്ടപ്പെടുന്ന ആളുകൾ, അല്ലെങ്കിൽ ഈ മേഖലയിൽ കുറേയൊക്കെ എക്സ്പീരിയൻസ് ഉള്ള ആളുകൾ. ഇതൊരു സാലറി എന്ന് പറയുന്നത് ഏറ്റവും മിനിമം വേജ് എന്ന് പറയുന്നത് ഒരു 24-25 പ്രൊവിൻസിനനുസരിച്ച് മാറും. എന്നാൽ ആവറേജ് പെർ അവർ $25 എങ്കിലും നിങ്ങൾക്ക് സാലറി ഉണ്ടാവും. അതുപോലെ തന്നെ മാക്സിമം ഫെസിലിറ്റീസ് ഉണ്ട്. ഈ ഒരു ഫ്രീഡം ഉള്ളൊരു ജോബാണ് ഇത്. മറ്റുള്ള ഈ US പോകുന്ന ജോലിയാണ്. ഇങ്ങനെയൊക്കെയുള്ള ജോലി തിരഞ്ഞെടുത്ത് അത് ഇഷ്ടം പോലെ ചെയ്യുന്നവരുണ്ട്. എന്നാലും നിലവിൽ ഈ പറയുന്ന എല്ലാവർക്കും സാലറി അത്രയും കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇത് ബേസ്ഡ് ഓൺ നമുക്ക് അതിൻ്റെ ഈ പറയുന്ന ജോലി അടിസ്ഥാനപ്പെടുത്തിയിരിക്കും. നിലവിൽ ട്രക്ക് ഡ്രൈവിംഗ് മേഖലയിലാണെങ്കിൽ എല്ലാ മേഖലയിലാണെങ്കിലും ഒരു ചെറിയ സാമ്പത്തികമായ ഒരു പ്രശ്നങ്ങളുണ്ടതും എല്ലാ രാജ്യങ്ങളും ഉള്ള പോലെ ഉണ്ട്. എങ്കിലും ഈ പറയുന്ന ആവറേജ് വേജസ് ഒക്കെ ട്രക്ക് ഡ്രൈവിംഗ് മേഖലയിൽ ഞാൻ ഈ പറഞ്ഞത് കറക്റ്റാണ്. അപ്പോൾ ജോലിയുടെ അടിസ്ഥാനത്തിൽ ഇതിൻ്റെ സാലറി അങ്ങോട്ടും ഇങ്ങോട്ടും കൂടാം. എങ്ങനെയാണെങ്കിലും ഒരു $4,000 എങ്കിലും ഒരു പെർ മന്ത് നിങ്ങൾക്ക് ആവറേജ് സാലറി ഉണ്ടാവും. ടാക്സ് ഒക്കെ അതിൻ്റെ കൂടെയുള്ളതാണ്, നിങ്ങൾക്ക് അറിയാവുന്നതാണ്. കാനഡയിൽ നിന്ന് നിങ്ങൾ ചിന്തിക്കുമ്പോൾ ടാക്സ് ഉണ്ടാവും. ഞാനതൊരു റഫ് ഐഡിയ തരികയാണ്. ഇത് ഐഡിയയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം വരാം. നിങ്ങൾക്കൊരു ബേസിക് ഐഡിയ തരികയാണ്. അപ്പം ഇങ്ങനെയൊക്കെ ഒരു മാർഗ്ഗങ്ങളിലൂടെയാണ് ഈ പറയുന്ന കാരണങ്ങളൊക്കെ തന്നെയാണ് കാനഡയിൽ ഒരു ട്രക്ക് ഡ്രൈവിംഗ് മേഖല ഇന്ന് മലയാളികൾ തിരഞ്ഞെടുക്കാനുള്ള പ്രധാന കാരണം. ഇനി എങ്ങനെയാണ് ഒരു ട്രക്ക് ഡ്രൈവിംഗ് ലൈസൻസ് കരസ്ഥമാക്കിയൊരു ജോലി നേടുന്നതെന്നാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ആദ്യമേ തന്നെ നിങ്ങൾക്ക് ബേസിക് അവിടുത്തെ ഡ്രൈവിംഗ് ലൈസൻസ് ആവശ്യമാണ്. അതിന് ലേണേഴ്സ് ടെസ്റ്റിൻ്റെ പകരമുള്ള G1 കാറ്റഗറി, G2 പ്രൊഫഷണൽ ലൈസൻസ്, പിന്നെ G ഫുൾ ലൈസൻസ്. ഇങ്ങനെ 3 കാറ്റഗറിയാണ്. ഈ നാട്ടിൽ ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് ഉള്ളവർക്കൊക്കെ ഈ G1 ലെവൽ നല്ല രീതിയിൽ അത് സ്കോർ ചെയ്യാൻ പറ്റും. അതിനുള്ള സൊല്യൂഷൻസ് നിങ്ങൾക്ക് അവിടെ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഫസ്റ്റ് ലെവൽ കഴിഞ്ഞ ശേഷമാണ് കാനഡ ഡ്രൈവിംഗ് ലൈസൻസായ A-Endos അല്ലെങ്കിൽ Z-Endos AEZ എന്ന ലൈസൻസിന് നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പോൾ AEZ ലൈസൻസ് എങ്ങനെ പ്രിപ്പയർ ചെയ്യണമെന്നാണ് നമ്മളിനി വിശദമായിട്ട് പറയാൻ പോകുന്നത്. LMIA വിസയിൽ നേരിട്ട് W1 വർക്ക് പെർമിറ്റിൽ ട്രക്ക് ഡ്രൈവറായി എത്തുന്ന ആളുകളുടെ ലൈസൻസിങ് പ്രോഗ്രാമുകളെല്ലാം ഏത് കമ്പനിയാണോ നമ്മളെ സ്പോൺസർ ചെയ്യുന്നത് ആ കമ്പനിയുടെ തന്നെ ഉത്തരവാദിത്തമായിരിക്കും നമ്മുടെ ലൈസൻസിങ് സ്റ്റെപ്പുകളെല്ലാം കംപ്ലീറ്റ് ചെയ്ത് തരിക എന്നുള്ളത്. കാരണം അവർ നമ്മളെ LMIA ലേബർ മാർക്കറ്റ് ഇമ്പാക്റ്റ് അസസ്മെൻറ്റ് ട്രക്ക് ഡ്രൈവിംഗ് എന്ന ഫീൽഡിലേക്ക് തന്നെ W1 പെർമിറ്റ് നൽകി കാനഡയിലേക്ക് ഇൻവൈറ്റ് ചെയ്തതാണ്. ദ ഹോൾ റെസ്പോൺസിബിലിറ്റി അവർക്ക് തന്നെയാണ്. അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ളവർക്ക് വലിയ ടെൻഷനൊന്നുമില്ല. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ അവർ തന്നെ മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്ത് ലൈസൻസിലേക്ക് ലീഡ് ചെയ്യും. അവർ ലൈസൻസ് വാങ്ങി തരുമെന്നല്ല, ലൈസൻസ് എടുക്കേണ്ട ഉത്തരവാദിത്വം നമുക്ക് തന്നെയാണ്. അല്ലാതെ ഈ പറയുന്ന പ്രോസസ്സിനൊക്കെ മാക്സിമം സപ്പോർട്ട് ചെയ്ത് തന്നിട്ടായിരിക്കും അവർ നമ്മളെ ഈ പറയുന്ന ലൈസൻസിലേക്ക് ലൈസൻസിന് വേണ്ടിയുള്ള ടെസ്റ്റിലേക്ക് നിങ്ങളെ ഇറക്കുന്നത്. ഓക്കെ, ഇനി അല്ലാതെ ജനറൽ കാറ്റഗറിയിൽ ഇപ്പോൾ ഞാൻ പറഞ്ഞ സ്റ്റുഡൻറ്റ് വിസയിലോ ഓപ്പൺ വർക്ക് പെർമിറ്റിലോ അല്ലെങ്കിൽ സ്പൗസ് വിസയിലോ പെർമനന്റ് റെസിഡൻസിലോ ഒക്കെ ഉള്ള ആളുകൾ ആദ്യമേ നിങ്ങൾ AEZ ലൈസൻസിന് വേണ്ടി നിങ്ങൾ
ജി ലൈസൻസ് ഉള്ളവർ ചെയ്യേണ്ടത് ഫസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ടത് ഫസ്റ്റ് പ്രിപ്പറേഷൻ എന്ന് പറയുന്നത് ഒരു മെഡിക്കൽ എക്സാമിനേഷനാണ്. അതിന് അപ്രൂവ്ഡ് ആയിട്ടുള്ള മെഡിക്കൽ ഹെൽത്ത് സെൻറ്ററിൽ നിങ്ങൾക്ക് അപ്രോച്ച് ചെയ്യാം. ഡ്രൈവിംഗ് ലൈസൻസിന് വേണ്ടി GAZ ലൈസൻസിന് വേണ്ടിയുള്ള ബ്ലഡ്, ഐ ടെസ്റ്റ്, യൂറിൻ തുടങ്ങിയ നോർമൽ നമ്മുടെ ഹെൽത്ത് ചെക്കപ്പുകളാണ്. സോ ഇതിനൊരു 50 ബേസ്ഡ് ഓൺ പ്രോവിൻസ് മാറ്റം ഉണ്ടാവാം. എന്നാലും $50 മുതൽ $180 വരെ നിങ്ങൾക്ക് ഇതിനകത്ത് എക്സ്പെൻസ് വരും. സോ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് മെഡിക്കൽ റിപ്പോർട്ട് ഉണ്ടാക്കുകയാണ്. രണ്ടാമത്തെ സ്റ്റെപ്പ് നമ്മുടെ സർവീസ് കാനഡയിൽ, ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ നിങ്ങൾ ഒൻറ്റാരിയോ പ്രോവിൻസിലാണെങ്കിൽ സർവീസ് ഒൻറ്റാരിയോയിൽ നിങ്ങൾ ഫീസ് അടയ്ക്കുക എന്നുള്ളതാണ്. ഫസ്റ്റ് റിട്ടേൺ ടെസ്റ്റിന് വേണ്ടിയുള്ള ഫീസ്, അതോടൊപ്പം തന്നെ റോഡ് ടെസ്റ്റിന് വേണ്ടിയുള്ള ഫീസ് അടച്ചിട്ട് നിങ്ങൾക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കാവുന്നതാണ്. മൂന്നാമത്തെ കടമ്പ എന്ന് പറയുന്നത് ഫസ്റ്റ് റിട്ടേൺ ടെസ്റ്റാണ്. അതിൻ്റെ ഒരു പ്രാക്ടീസ് നിങ്ങൾക്ക് ആവശ്യമാണ് എക്സാമിന് മുമ്പേ. ഇതിന് ധാരാളം നിങ്ങൾ ഈ ഫീസ് അടയ്ക്കുമ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ടെക്സ്റ്റ് ബുക്കുകൾ ഓൺലൈനായിട്ട് ലഭിക്കും, അല്ലാതെ നോർമൽ ബുക്കായിട്ട് അവൈലബിൾ ആണ്. ധാരാളം ആപ്പുകളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് നോർമലി ഈ ആപ്പുകളിലൂടെയൊക്കെ ഈ സൈന് കാര്യങ്ങളൊക്കെ നോർമൽ ഒരു ഡ്രൈവിംഗ് റിട്ടേൺ ടെസ്റ്റിൻ്റെ എല്ലാവിധമായ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ആണ്, നമ്മളത് പഠിക്കുന്നു. സോ അതിനുള്ള പ്രാക്ടീസ് നിങ്ങൾ ചെയ്തതിന് ശേഷം മാത്രമേ റിട്ടേൺ ടെസ്റ്റിന് വേണ്ടി നിങ്ങൾ സമീപിക്കാവൂ. നാലാമത്തെ കടമ്പ എന്ന് പറയുന്നത് ആഫ്റ്റർ ദ റിട്ടേൺ ടെസ്റ്റ് നിങ്ങൾ ഇനിയും റോഡ് ടെസ്റ്റ് ലൈസൻസിന് വേണ്ടിയുള്ള കടമ്പയാണ്. അതിനുവേണ്ടി 2 ഓപ്ഷൻസ് ആണുള്ളത്. ഒന്നുകിൽ ഏതെങ്കിലും ഒരു കോളേജുമായി ബന്ധപ്പെട്ട് ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടർ ലൈസൻസ് ചെയ്യുന്ന കോളേജുകൾ നിങ്ങൾ പ്രോവിൻസുകളുണ്ടാവും. അവരുമായി ബന്ധപ്പെട്ട് ഈ പറയുന്ന ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ ലൈസൻസിൻ്റെ പ്രാക്ടീസ് ആരംഭിക്കും. അത് എൻഡോർ പ്രാക്ടിക്കൽ തിയറി ഇതൊക്കെ ബേസ്ഡ് ആവേഴ്സ് വെച്ചിട്ടുള്ള ഡ്രഗ് ഡ്രൈവിംഗ് ഇതെല്ലാം ഇൻക്ലൂഡ് ചെയ്ത ഒരു ഫീസാണ് അവർ ചാർജ് ചെയ്ത്. ഒരു കോളേജിൽ പോയി നിങ്ങൾ ഈ പഠിക്കുക. ഏകദേശം 1.5 ആഴ്ചത്തോളം ഈ ക്ലാസ്സുകൾ വരും. സാധാരണഗതിയിൽ പാർട്ട് ടൈം ജോലികൾ ചെയ്തും നോർമൽ ഫുൾ ടൈം പോയി പ്രാക്ടീസ് അറ്റൻഡ് ചെയ്തും ഈ പറയുന്ന ലൈസൻസിന് വേണ്ടിയിട്ടുള്ള ട്രെയിനിങ് അറ്റൻഡ് ചെയ്യാറുണ്ട്. അപ്പോൾ അവിടെ നിൽക്കുന്നവർക്ക് ഓട്ടോമാറ്റിക്കലി ഇതറിയാം. ഞാനിത് ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുന്നത് ഒരിക്കലും കാനഡയിലുള്ളവർക്ക് വേണ്ടിയല്ല. കാനഡയ്ക്ക് പുറത്തുള്ളവർ മനസ്സിലാക്കണം, ഇത്രയും തോളം വളരെ സീരിയസ് ആയ കാര്യമാണ് ഇത്. വളരെ ഈസി അല്ല. ഗൾഫിൽ ഇപ്പോൾ ഒരു ജോലി കിട്ടുന്നത് പോലെയോ, അവിടെയും ഞാൻ ഗൾഫ് ഈസി ആവുമെന്നല്ല പറയുന്നത്. നിങ്ങൾ പല രാജ്യങ്ങളിലും ട്രക്ക് ഡ്രൈവ് ചെയ്യുന്നവർക്ക് അറിയാം. സൗദി അല്ലെങ്കിൽ ദുബായ് ആണെങ്കിൽ തന്നെ പലതവണ നിങ്ങൾ ലൈസൻസിന് വേണ്ടി ടെസ്റ്റ് അറ്റൻഡ് ചെയ്ത് 1-2 തവണയൊക്കെ അറ്റൻഡ് ചെയ്തവർക്കായിരിക്കും ചിലപ്പോൾ ലൈസൻസ് കിട്ടുക. ഇത് കാനഡയുടെ സിസ്റ്റം ഇങ്ങനെയാണ്. അതിനൊരു പർട്ടിക്കുലർ ഡ്രൈവിംഗ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്, അവിടെ പോയി നമുക്ക് ചെയ്യാം. ഇനി അല്ലെന്നുണ്ടെങ്കിൽ പ്രൈവറ്റ് ഇൻസ്ട്രക്ടേഴ്സ് ഉണ്ട്. അതിന് കുറച്ചുകൂടെ ഫീസ് കുറവായിരിക്കും. അവരവിടെ പോയി പ്രൈവറ്റ് ഇൻസ്ട്രക്ടേഴ്സിൻ്റെ വഴി ഇതേപോലെ തന്നെ പ്രാക്ടീസ് ചെയ്തവർ ഡ്രൈവിംഗ് ടെസ്റ്റിന് വിധേയമായി AEZ ലൈസൻസ് സ്വന്തമാക്കിയ ശേഷം അവർക്ക് ഏതെങ്കിലും ട്രക്ക് ഡ്രൈവിംഗ് കമ്പനി, ഓതറൈസ്ഡ് ആയിട്ടുള്ള ട്രക്ക് ഡ്രൈവിംഗ് കമ്പനിയിൽ നിന്ന് ജോലി നേടി ഞാൻ പറഞ്ഞതുപോലെ ആവറേജ് സാലറി ഒരു $25 ആണ്. ഒരു സ്റ്റാർട്ടിംഗ് ലെവൽ, ഒരു എൻട്രി ലെവൽ ട്രക്ക് ഡ്രൈവേഴ്സിനൊക്കെ ഇത് കൂടെ എപ്പോഴും ഒരു ട്രെയിനേഴ്സ് ഉണ്ടാവും. ശേഷം നല്ല രീതിയിൽ നമ്മൾ നാട്ടിൽ പറയുന്നത് കൈ തെളിഞ്ഞിട്ടൊക്കെ തന്നെയാണ് നമ്മളെ ഒരു ഇൻഡിപെൻഡൻറ്റ് ട്രക്ക് ഡ്രൈവറായിട്ട് മാറ്റാറുള്ളത്. ഇതൊരിക്കലും ഈ പറയുന്ന അത്രത്തോളം ഞാൻ ഈ പറഞ്ഞു പോകുന്ന അത്രത്തോളം സിമ്പിളല്ല. നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്ത് ഇന്ന് ട്രക്ക് ഡ്രൈവറായിട്ട് നിൽക്കുന്ന എല്ലാവരെയും ഞാൻ റെസ്പെക്റ്റ് ചെയ്യുന്നു. എൻ്റെ വീഡിയോ പലരും കാണാറുണ്ട്, എനിക്ക് പലരും മെസ്സേജ് അയക്കാറുണ്ട് കാനഡയിൽ നിന്നുള്ള ആളുകളൊക്കെ തന്നെ. നമ്മുടെ വീഡിയോ കുറേ ഇൻഫർമേറ്റീവാണ്, വളരെ സീരിയസ് ആയ കാര്യങ്ങളാണ് ഞാൻ സംസാരിച്ചു പോകുന്നത്. അപ്പോൾ ട്രക്ക് ഡ്രൈവിംഗ് മേഖലയിൽ ഞാൻ ഈ പറഞ്ഞു വരുന്ന മുഴുവൻ നാട്ടിലെ ആവേശം കൊണ്ട് ഇന്ത്യയിൽ നിൽക്കുന്നവരോ അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റിൽ നിൽക്കുന്നവരോ ഏതെങ്കിലും ഒരു ഏജൻറ്റിനെ സമീപിച്ച് എനിക്ക് ട്രക്ക് ഡ്രൈവിംഗ് വേണം, ഞാൻ വാങ്ങിത്തരാം എന്ന് പറഞ്ഞ് ഒരിക്കലും നിങ്ങൾ അവരെ അപ്രോച്ച് ചെയ്യരുത്. അതിന് LMIA സാങ്ഷൻസ് ഉള്ള, LMIA പോസിറ്റീവായിട്ടുള്ള, അപ്രൂവ്ഡ് LMIA ഓക്കെ ആയിട്ടുള്ള എന്തെങ്കിലും കൺസൾട്ടൻ്റ് നിങ്ങളെ സമീപിച്ചാൽ ഉറപ്പായും നിങ്ങൾക്കത് വെരിഫൈ ചെയ്ത ശേഷം അതിനെ സമീപിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സുഹൃത്ത് അവിടെ ട്രക്ക് ഡ്രൈവിംഗ് മേഖലയിലുണ്ട്, ആ സുഹൃത്തിന് നിങ്ങളെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഈ പറയുന്ന LMIA ലേബർ മാർക്കറ്റ് ഇമ്പാക്റ്റ് അസസ്മെൻറ്റ് അപ്രൂവ്ഡ് വർക്ക് പെർമിറ്റ് നിങ്ങൾക്ക് വാങ്ങിത്തരാം. പലപ്പോഴും പല സുഹൃത്തുക്കളും നിങ്ങൾ വിളിക്കും പറയും ഇത് വളരെ എക്സ്പെൻസീവാണ്. യെസ്, ഇത് വളരെ എക്സ്പെൻസീവാണ്. അറൗണ്ട് 45,000 to 65,000 Canadian dollars ഒക്കെ ചില അപ്രൂവ്ഡ് കൺസൾട്ടൻറ്റുകൾ ഇത് വാങ്ങിക്കാറുണ്ട്. അപ്പോൾ അത്രത്തോളം നിങ്ങൾ ഈ ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ് ഈ ട്രക്ക് ഡ്രൈവിംഗ് മേഖലയിലേക്ക് കടക്കുന്നതെന്ന് നിങ്ങൾ വളരെ മനസ്സിലാക്കുക. അല്ലെങ്കിൽ ഒരു 2,000 ദിർഹം 3,000 ദിർഹത്തിനോ റിയാലിനോ ഒക്കെ നിങ്ങൾക്ക് ട്രക്ക് ഡ്രൈവിംഗ് ജോലി ആരെങ്കിലും വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞാൽ ഒരിക്കലും അത് നടക്കുന്ന കാര്യമല്ല. ട്രക്ക് ഡ്രൈവിംഗ് മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളുകളൊക്കെ മേ ബി എൻ്റെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യാം. ഞാൻ ഈ പറഞ്ഞത് വളരെ യാഥാർത്ഥ്യമായ കാര്യമാണ്. ഒരു പോസിറ്റീവ് അപ്രൂവ്ഡ് പിന്നെ ജെന്യൂൻ ആയിട്ടുള്ള വർക്ക് പെർമിറ്റ് അവിടുത്തെ കൺസൾട്ടൻസും ഒക്കെ ചാർജ് ചെയ്യുന്നത് ഈ പറഞ്ഞ അത്രയും തുകയാണ്. അപ്പോൾ
ഇങ്ങനെ ഒരു വളരെ പ്രതീക്ഷയുള്ള ഒരു ജോലി തന്നെയാണ് കാനഡയിൽ സംബന്ധിച്ച് മലയാളികൾ വളരെ എൻജോയ് ചെയ്യുന്ന ഒരു ജോലി തന്നെയാണ്. വളരെ ഹാപ്പി ആയിട്ട് ഈ മേഖലയിൽ അവർ പ്രവർത്തിക്കുന്നു. അതുപോലെ തന്നെ ഈ മേഖല തിരഞ്ഞെടുക്കുന്നവർക്കൊക്കെ ഒത്തിരി സന്തോഷത്തോടെ അവർ ആ ജോലി ചെയ്ത് നമുക്ക് നല്ല രീതിയിൽ റിവ്യൂ തരുന്നതുകൊണ്ട് ഇപ്പം നമ്മൾ വഴി മൈഗ്രേറ്റ് ചെയ്തു പോയ ധാരാളം ആളുകൾ പല പ്രൊഫഷനിൽ നിന്നും ഈ പ്രൊഫഷനിലേക്ക് ട്രക്ക് ഡ്രൈവിംഗ് മേഖലയിലേക്ക് തിരിഞ്ഞവരുമുണ്ട്. നമുക്ക് അവരെ റിവ്യൂ ഒക്കെ പോയവരെയൊക്കെ റിവ്യൂ എടുക്കുമ്പോൾ അവർ ധാരാളം പേര് വളരെ സന്തോഷത്തോடு തന്നെ ഈ മേഖലയിൽ ജോലി ചെയ്യുന്നവരാണ് നമ്മളെ അറിയിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഇനി വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ വീഡിയോയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. ആംസ്റ്റർ പ്ലേസ്മെൻറ്റ് ദുബായ് അബുദാബി ഒരു ഏകദേശം 10 to 25 നമ്പർ അപ്രൂവ്ഡ് ട്രക്ക് ഡ്രൈവിംഗ് LMIAക്ക് വേണ്ടി സർവീസ് ആരംഭിക്കുകയാണ്. അവിടെ ലൈവായിട്ടുള്ള ജോബ് തന്നെയാണ്. കൺസൾട്ടൻറ്റ് റെഡിയാണ്. ഇത് നമ്മൾ നേരിട്ടല്ല ചെയ്യുന്നത്. അവിടെ രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഒരു ഇമിഗ്രേഷൻ കൺസൾട്ടൻറ്റ് നമുക്ക് വേണ്ടി ജോലി ചെയ്യുന്നുണ്ട്. ഇദ്ദേഹമായിരിക്കും നമ്മുടെ എൻറ്റയർ പ്രോസസ്സ് റെസ്പോൺസിബിലിറ്റി. ഇദ്ദേഹം വഴിയായിരിക്കും നമ്മൾ ഈ പ്രോസസ്സ് ചെയ്യുക. നിങ്ങളുടെ CV സെലക്ട് ചെയ്യുന്നത് മുതൽ ഉത്തരവാദിത്തം ഇമിഗ്രേഷൻ കൺസൾട്ടൻ്റ് ആയിരിക്കും. അദ്ദേഹം നിങ്ങളുടെ ഒപ്പം ഉണ്ടാവും നിങ്ങളെ പ്ലേസ് ചെയ്യുന്നിടം വരെ. അപ്പോൾ CV സെലക്ഷൻ മിനിമം ഇതിൻ്റെ എലിജിബിലിറ്റിയാണ് ഞാൻ ഈ പറയാൻ പോകുന്നത്. എലിജിബിലിറ്റിയിൽ ഫസ്റ്റ് എന്ന് പറയുന്നത് മിനിമം 2 വർഷമെങ്കിലും മിഡിൽ ഈസ്റ്റിൽ, നിങ്ങളിപ്പോൾ UAE ഖത്തർ, കുവൈറ്റ് ഏത് രാജ്യത്തായിക്കോട്ടെ ഈ രാജ്യങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് അപേക്ഷിക്കാം. ഇനി ഇതിൻ്റെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഇന്ത്യയിൽ നിന്നാണെങ്കിൽ നിങ്ങൾക്കും ഇതിലെ പ്രോസസ്സിന് പങ്കാളിയാവാം. പക്ഷേ ഞാൻ ആദ്യം പറഞ്ഞത് മനസ്സിലാക്കുക, എക്സ്പെൻസീവ് ആണ്. ഇത് റിസ്ക് ഫാക്ടറൊക്കെ ആലോചിച്ചിട്ട് വേണം ഇത് ഇറങ്ങിത്തിരിക്കാൻ. ഞങ്ങൾ തരുന്ന ആംസ്റ്റർ പ്ലേസ്മെൻറ്റ് അബുദാബി അല്ലെങ്കിൽ ദുബായ് നിങ്ങൾക്ക് തരുന്ന ഉറപ്പെന്ന് പറയുന്നത് ഇതിൻ്റെ പ്രോസസ്സിങ് റെസ്പോൺസിബിലിറ്റി നമുക്കായിരിക്കും. ആയിരക്കണക്കിന് മലയാളികളെ ഇന്ത്യൻ പ്രൊഫഷണൽസിന് കനേഡിയൻ പെർമനന്റ് റെസിഡൻസി നേടിക്കൊടുത്ത ഞങ്ങളുടെ ഒരു പ്രോസസ്സിംഗ് ടീമിൻ്റെ സപ്പോർട്ട് നീക്കുണ്ടാകും. പക്ഷേ ഇതിൻ്റെ 100% ലൈസൻസിങ് റെസ്പോൺസിബിലിറ്റി കനേഡിയൻ IRCC മെമ്പറായിട്ടുള്ള നമ്മുടെ കൺസൾട്ടൻ്റ് തന്നെ ആയിരിക്കും. സോ അദ്ദേഹത്തിൻ്റെ ഒരു 100% സപ്പോർട്ട് നിങ്ങൾക്കുണ്ടാവും. അപ്പോൾ ഈ ഒരു LMIAയുടെ എലിജിബിലിറ്റി എന്ന് പറയുന്നത് മിനിമം 2 years GCC ട്രക്ക് ഡ്രൈവിംഗ് മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കണം. ജനറൽ IELTS എക്സാം CLB ലെവൽ 5 എങ്കിലും സ്കോർ ചെയ്യാൻ തയ്യാറായവരാവണം. അതോടൊപ്പം തന്നെ ഈ മേഖലയിൽ പെർമനൻറ്റ് റെസിഡൻസിക്ക് താല്പര്യമുള്ളവരാണെങ്കിൽ ഒരു 35 അല്ലെങ്കിൽ 38 ഏജിനുള്ളിലുള്ളവരായിരിക്കണം. ഈ മേഖലയിൽ കൃത്യമായ ഈ ഇമിഗ്രേഷൻ കൗൺസിലിംഗ് അറ്റൻഡ് ചെയ്ത ശേഷം മാത്രമേ ഈ പ്രോസസ്സ് ആരംഭിക്കാൻ പാടുള്ളൂ. ഇമിഗ്രേഷൻ കൺസൾട്ടൻ്റ് നിങ്ങളെ മീറ്റ് ചെയ്ത് നിങ്ങളുടെ യോഗ്യത അദ്ദേഹം തിരിച്ചറിഞ്ഞ് അദ്ദേഹമായിരിക്കും കമ്പനിയുമായി നിങ്ങളെ ബന്ധപ്പെടുത്തി ഈ W1 LMIA വർക്ക് പെർമിറ്റ് നിങ്ങളെ ലീഡ് ചെയ്യുന്നത്. സോ ഇതിൻ്റെ ക്ലിയറായ ഐഡിയാസ് അല്ലെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ആംസ്റ്റർ പ്ലേസ്മെൻറ്റ് UAE ടീമുമായി UAE നമ്പർ ഇവിടെയുണ്ട്. ഈ നമ്പറിൽ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. മറ്റുള്ള ബ്രാഞ്ചുകളിലോ ഒക്കെ കോൺടാക്റ്റ് ചെയ്യുമ്പോൾ അവർക്ക് നിങ്ങൾക്ക് ഈ ഇൻഫർമേഷൻ കറക്റ്റായിട്ട് കിട്ടണമെന്നില്ല. ഇതിന് ഓതറൈസ്ഡ് പേഴ്സൺ അബുദാബിയിലാണ്. സോ ഈ റിക്രൂട്ട്മെൻറ്റ് ചെയ്യുന്നതും അബുദാബി പ്ലേസ്മെൻറ്റ് ടീമാണ്. ഇത് ഇപ്പോൾ പറയുന്ന ഈ വീഡിയോ കാണുന്ന എല്ലാ ട്രക്ക് ഡ്രൈവേഴ്സിനും വേണ്ടിയിട്ടുള്ളതല്ല, സെലക്റ്റീവാണ്. നമുക്ക് 25 ഫയൽ മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പോൾ ഈ വർഷം മേ ബി കുറച്ചുകൂടെ നമുക്ക് ആഡ് ചെയ്യുന്നുണ്ടാവും. പക്ഷേ ഈ 2-3 മാസത്തേക്ക് 25 ഫയൽ ഞങ്ങൾ കംപ്ലീറ്റ് ചെയ്ത ശേഷം മാത്രമേ അടുത്തൊരു ഫയൽ നമ്മൾ എടുക്കുള്ളൂ. ഇനിയും ധാരാളം കമ്പനികൾ നമ്മളെ അപ്രോച്ച് ചെയ്യുന്നുണ്ടെങ്കിലും ഓരോ കമ്പനിയുടെയും ജെന്യൂരിറ്റി മനസ്സിലാക്കി അത് കൃത്യമാണോ എന്ന് നോക്കിയ ശേഷം മാത്രമേ ഒരു റെഫറൻസ് പോലും ഞങ്ങൾ കൊടുക്കുള്ളൂ. കാര്യം ഇതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് വെച്ച് ഒരു ഫെയിലിയർ ഉണ്ടായിക്കഴിഞ്ഞാൽ ഞങ്ങൾക്കുണ്ടാവുന്ന നഷ്ടം നിങ്ങൾക്കുണ്ടാവുന്ന നഷ്ടം വലുതാണെന്ന് ഞങ്ങൾക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് വളരെ സൂക്ഷ്മതയോടുകൂടിയും അത്രത്തോളം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ട്രക്ക് ഡ്രൈവേഴ്സിന് ഈ സർവീസ് കൊടുക്കുന്നതിന് വേണ്ടിയാണ് ആംസ്റ്റർ പ്ലേസ്മെൻറ്റ് അബുദാബി ഈ സർവീസ് ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പോൾ ഒന്നുകൂടെ പറയാം, ട്രക്ക് ഡ്രൈവിംഗ് മേഖലയിൽ കാനഡയിലേക്ക് ഈ മേഖലയിൽ നേരിട്ട് കുടിയേറാൻ ആഗ്രഹിക്കുന്ന LMIA പോലുള്ള വർക്ക് പെർമിറ്റിലൂടെ തന്നെ എത്താൻ ആഗ്രഹിക്കുന്നവർ മാത്രം ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ കോൺടാക്ട് ചെയ്യുമ്പോൾ ഉടനെ തന്നെ നിങ്ങൾക്ക് എല്ലാ ഇൻഫർമേഷൻ പെട്ടെന്ന് കിട്ടുമെന്ന് ഒരിക്കലും വാശി പിടിക്കരുത്. മേ ബി ഈ വീഡിയോ ഔട്ടായ ശേഷം ഒരു ദിവസം ഞങ്ങൾക്ക് മോർ ദാൻ 300+ CVകളൊക്കെ വന്നിട്ടുണ്ടാവാം. അപ്പോൾ ഓരോ CVയും വെരിഫൈ ചെയ്ത് അവരെല്ലാം 1-2 ഓഫീസേഴ്സ് ഇരുന്ന് കോർഡിനേറ്റ് ചെയ്തിട്ടൊക്കെ ആവാം. അപ്പോൾ ചിലപ്പോൾ ചില ഡിലേസ് ഉണ്ടാവാം. എന്നിരുന്നാലും നിങ്ങൾക്ക് യോഗ്യതയുണ്ടെങ്കിൽ നിങ്ങൾ ഈ പ്രോഗ്രാമിന് ആത്മാർത്ഥമായി ഞങ്ങളെ സമീപിച്ചാൽ ഉറപ്പായും ഞങ്ങൾ സർവീസ് തരും. സക്സസ് ആവുന്നിടം വരെ ആംസ്റ്റർ പ്ലേസ്മെൻറ്റ് അബുദാബി ആൻഡ് ദുബായ് ടീം നിങ്ങളുടെ ഒപ്പം ഉണ്ടാവും. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. Amster, your best immigration partner. Dream to fly?
Step to Amster.